നമസ്കാരം. ഈശ്വരനോട് ഏറ്റവും അടുത്ത വ്യക്തികൾ രണ്ട് തരത്തിൽ ഉണ്ടാകുന്നു. ഒരു തരത്തിൽ എപ്പോഴും ഈശ്വരനോട് അഥവാ ഇഷ്ടദേവതയോട് എപ്പോഴും ഭക്തി ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരും, മറ്റൊരു വിഭാഗം ആളുകൾ തങ്ങളുടെ ഇഷ്ടദേവതയുടെ അനുഗ്രഹത്തിനായി നിത്യവും പൂജ ചെയ്യുന്നവരും മന്ത്രങ്ങൾ ജപിക്കുന്നവരുമാകുന്നു. നിത്യവും മന്ത്രങ്ങൾ ജപിക്കുന്നവർക്ക് പോലും ചില സന്ദർഭങ്ങളിൽ മന്ത്രജപം പൂർണ്ണമാക്കുവാൻ സാധിക്കുന്നതല്ല. എത്ര ശ്രമിച്ചാലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്ന് ചേരുന്നതാകുന്നു. ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരിക, അതേപോലെ കോട്ടുവാ വരിക എന്നിവ ഇത്തരം കാര്യങ്ങളിൽ വന്ന് ചേരുന്ന കാര്യങ്ങളാകുന്നു. എന്തുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ കണ്ണുകൾ നിറയുന്നു എന്നതിനെക്കുറിച്ചും വിശദമായ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്നു. ഈ വീഡിയോയിലൂടെ എന്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴോ മന്ത്രങ്ങൾ ഉരുവിടുമ്പോഴോ കോട്ടുവായ വരുന്നു അല്ലെങ്കിൽ നാം ഇടുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാം. ശരീരം, നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന ആത്മാവിനാണ് ദിവ്യത്വം ഉള്ളത്. ഈ ദിവ്യത്വം നിറഞ്ഞ ആത്മാവ് ശരീരത്തിൽ ഉള്ളതിനാൽ നമ്മുടെ ശരീരത്തിനും ദിവ്യത്വം വന്നു ചേരുന്നു. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളോടുകൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. പഞ്ചഭൂതങ്ങൾ എന്നാൽ വായു, ഭൂമി, ആകാശം, ജലം, അഗ്നി എന്നിവയാകുന്നു. ഇവയിൽ ഭൂമിയുടെ ഗുണം ഗന്ധമാണ്. ജലം ശീതസ്പർശമുള്ളവയും വായു രൂപരഹിതവും സ്പർശാധാരവുമാണ്. അഗ്നി ചൂടുളവാക്കുന്നതുമാകുന്നു. ആകാശം ഏകവും നിത്യവുമാണ്. ആകാശം ശബ്ദഗുണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ എല്ലാം തന്നെ സ്വതന്ത്ര വസ്തുക്കളുമാകുന്നു. എന്നാൽ നാം മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രത്യേകതരം വൈബ്രേഷൻസ് ഉണ്ടാവുകയും അതിനാൽ പഞ്ചഭൂതങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും ഏകീകരണം ആരംഭിക്കുകയും ചെയ്യുന്നതാകുന്നു. എപ്പോഴെല്ലാം ശരീരം അനങ്ങാതെ ഇരിക്കുന്നുവോ സ്വാഭാവികമായും ക്ഷീണം അനുഭവപ്പെടുന്നതാകുന്നു. അതിനാൽ നാം നമ്മുടെ ശരീരം അനങ്ങാതെ സ്ഥായിയായി അല്പനേരം ഇരുന്ന് പ്രാർത്ഥിക്കുകയോ മന്ത്രങ്ങൾ ജപിക്കുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മളിൽ കോട്ടുവ തുടങ്ങിയ ലക്ഷണങ്ങൾ, അതായത് ക്ഷീണത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ട് തുടങ്ങുന്നതാകുന്നു. ആദ്യ പരീക്ഷണം. ഇഷ്ടദേവതയുള്ളവർക്ക് കൂടുതലായി അറിയാവുന്ന കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ധാരാളം പരീക്ഷണങ്ങൾ നാം ദൈവത്തോട് അടുക്കും തോറും അനുഭവിക്കും എന്നത്. അതിനാൽ എളുപ്പമായ വാക്കുകളിൽ പറയാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ ശരീരം തന്നെയാണ് നാം നേരിടുന്ന ആദ്യ പരീക്ഷണമാകുന്നത്. ചിലർക്ക് മന്ത്രങ്ങൾ ജപിക്കുവാൻ തുടങ്ങുന്നതിനാൽ ശരീരത്തിൽ പലയിടങ്ങളിലും വേദന, അധിക സമയം ഏകാഗ്രത ഇല്ലാതെയാവുക എന്നിങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നേരിടുന്നതാകുന്നു. എന്നാൽ ഇവയെല്ലാം നാം തരണം ചെയ്ത് നാം കൂടുതൽ ദൈവത്തോട് അഥവാ ഇഷ്ടദേവതയോട് അടുക്കുകയാണ് ചെയ്യേണ്ടത്. അത്തരത്തിൽ നമ്മുടെ ശരീരത്താൽ നാം നേരിടുന്ന ഒരു പരീക്ഷണം മാത്രമാണ് മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ കോട്ടുവ വരുന്നതും നാം അത് കാര്യമാക്കാതെ നിത്യവും മന്ത്രങ്ങൾ ചൊല്ലുകയും പൂജ അഥവാ പ്രാർത്ഥന നിർത്താതെ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ഈ പരീക്ഷണത്തിൽ നാം വിജയിക്കുന്നു എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ദൈവിക ശക്തികൾ. നിത്യവും മന്ത്രോച്ചാരണങ്ങൾ നാം ജപിക്കുന്നതിലൂടെ നമുക്ക് ചുറ്റും ദൈവിക ശക്തികൾ വന്ന് ചേരുന്നതാകുന്നു. ഈ ശക്തികളുടെ പ്രഭാവം മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ കൂടുതലായി വന്ന് ചേരുന്നതാകുന്നു. ഇതിനാലും നമ്മുടെ ശരീരം ഇത്തരത്തിൽ പ്രതികരണം നടത്തുന്നതാണ്. ദൈവിക ശക്തികൾ മന്ത്രോച്ചാരണ വേളയിൽ നമ്മുടെ അടുത്ത് സാന്നിധ്യമായി ഉണ്ടാകുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് സ്വാഭാവികമായും ഇത്തരത്തിൽ കോട്ടുവ അഥവാ വല്ലാത്ത ക്ഷീണം, കണ്ണിൽ നിന്നും കണ്ണുനീർ എന്നിവയെല്ലാം പുറപ്പെടുവിക്കുന്നതാകുന്നു. അതിനാൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വിഷമിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുകയാണ് നാം ചെയ്യേണ്ടത്. നാം ജപിക്കുന്ന മന്ത്രങ്ങൾ നിത്യേന ജപിക്കുവാൻ ശ്രമിക്കുക. ഇതിൽ ഒരു മാറ്റങ്ങളും വരുത്തുവാൻ പാടില്ല എന്ന കാര്യവും നാം ശ്രദ്ധിക്കുന്നതാകുന്നു. ഇതിലൂടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും വന്ന് ചേരുന്നു എന്ന് മനസ്സിലാക്കുക. അതിനാൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സന്തോഷിക്കുകയും മനസ്സ് ശാന്തമാവുകയും നാം ചെയ്യേണ്ട കാര്യമാകുന്നു. അതിനാൽ ഇത്തരത്തിൽ വന്ന് ചേരുമ്പോൾ മനസ്സ് ശാന്തമായി മുന്നോട്ട് പോവുക. കുണ്ടലിനി ശക്തി. മനുഷ്യ ശരീരത്തിൽ കുണ്ടലിനി ശക്തി ഉണ്ടാകുമ്പോൾ
ഈ ശക്തി ധ്യാനത്തിലൂടെയും മന്ത്ര ഉച്ചാരണങ്ങളിലൂടെയും ഉണരുന്നു എന്നതാണ് വാസ്തവം. ഈ ശക്തി ഉണരുന്നതിലൂടെ ഈ കുണ്ടലിനി ശക്തി ഉയരുന്നതുമാകുന്നു. ഇത്തരത്തിൽ ഉയരുകയും ആജ്ഞചക്രം അഥവാ തൃക്കണ്ണ് സ്ഥിതി ചെയ്യുന്ന ഇടത്ത് കുണ്ടലിനി ശക്തി എത്തുന്നതിലൂടെ ഇത്തരം അനുഭവം ഒരു വ്യക്തിക്ക് വന്ന് ചേരുന്നതാണ് എന്ന് തന്നെ പറയാം. കൂടാതെ നാം മന്ത്രങ്ങൾ ജപിക്കുന്നതിനാൽ നല്ല ഫലം ലഭിക്കുവാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണവുമായി ഇത്തരത്തിലുള്ള അനുഭവങ്ങളെ വ്യാഖ്യാനിക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ഇതൊരു ശുഭകരമായ ലക്ഷണമായി നമുക്ക് കണക്കാക്കുവാൻ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. മാത്രമല്ല, ചില നെഗറ്റീവ് ഊർജങ്ങൾ നമ്മെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോഴും ഇത്തരം അനുഭവം ഒരു വ്യക്തിക്ക് വന്ന് ചേരുന്നതാണ് എന്നും പറയുവാൻ സാധിക്കും. എന്നാൽ ഇത് മാത്രം കോട്ടുവ, അതായത് ഈ ലക്ഷണം കൊണ്ട് മാത്രം കോട്ടുവ മന്ത്രം ജപിക്കുമ്പോൾ വരണമെന്ന് പറയുവാൻ സാധിക്കുന്നതല്ല. മറിച്ച് ദൈവിക ശക്തി കൂടെയുള്ളപ്പോൾ പോലും ഈ അനുഭവം ഒരു വ്യക്തിക്ക് വന്ന് ചേരുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ എന്ത് തന്നെ ആയാലും ഇതൊരു പരീക്ഷണമായി മാത്രം നാം കണക്കാക്കുക. അതിനാൽ ഈ മന്ത്രജപം ഒരിക്കലും നാം മുടക്കാതെ നിത്യവും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ മന്ത്രജപം മുടക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഗുണഫലങ്ങൾ വന്ന് ചേരാതെ ഇരിക്കുകയും വളരെയധികം ദോഷഫലങ്ങൾ വന്ന് ചേരുകയും ചെയ്യുന്നതാകുന്നു. കൂടാതെ നെഗറ്റീവ് ശക്തികൾ കൂടെയുള്ളപ്പോൾ ഇത്തരത്തിൽ പല അനുഭവങ്ങളും വന്ന് ചേരുന്നു എന്ന് ചിലർ പറയുന്നു. എന്നിരുന്നാലും ഇത് കൂടുതലായും നമ്മുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നത് ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുവാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെ ഏവരും ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നതാകുന്നു. എന്ത് തന്നെ ജീവിതത്തിൽ സംഭവിച്ചാലും നിത്യവും ചെയ്യുന്ന മന്ത്രജപങ്ങളും മറ്റ് കാര്യങ്ങളും പ്രാർത്ഥനകളും ഒരിക്കലും മുടക്കാതെ ഇരിക്കുക.